Easy Learning, powered by Elegant Central Education and Research Center. കുഞ്ഞുമക്കളെ, നമ്മുടെ മിയാവ് എന്ന ഇംഗ്ലീഷ് ലെസൺ കഴിഞ്ഞു അല്ലേ? ഇനി അതിൻ്റെ ആക്ടിവിറ്റീസിലേക്കൊന്ന് നോക്കിയാലോ. ആക്ടിവിറ്റി നമ്പർ 1, മീറ്റ് ക്ലിൻറ്റ്സ് പെറ്റ്. ലെറ്റ് us കളർ ദ പാർട്സ് ഓഫ് ദ പെറ്റ് as directed. ക്ലിൻറ്റിൻ്റെ പെറ്റിൻ്റെ ചിത്രം തന്നിട്ടുണ്ട്. ആ ചിത്രത്തിലെ ഓരോ പാർട്സിനും കൊടുക്കേണ്ട കളർ എന്താണെന്ന് എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? നോക്കൂ, പെറ്റ് ആരാണ്? ഒരു പപ്പിയാണ് അല്ലേ? പപ്പിയുടെ വാല് ബ്രൗൺ ആണ്, ദേഹം മുഴുവനും ബ്രൗൺ, അടിഭാഗം നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗം വൈറ്റ്, കാലിൻ്റെ നഖങ്ങളുടെ ഭാഗം യെല്ലോ, നെറ്റിയുടെ ഭാഗം യെല്ലോ, 2 ചെവിക്കും ബ്രൗൺ. ഇങ്ങനെ കളർ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം? റൈറ്റ് അബൌട്ട് ദ പെറ്റ്. ആ പെറ്റിനെ കുറിച്ച് ഒന്ന് എഴുതണം. എഴുതി നോക്കിയാലോ. ദിസ് ഈസ് എ പപ്പി. ഇത് പപ്പിയാണ് അല്ലേ? നായക്കുട്ടിയാണ്. ആരുടെ പെറ്റാണിത്? യെസ്, ഇറ്റ് ഈസ് ക്ലിൻറ്റ്സ് പെറ്റ്. ഇറ്റ് ഹാസ് long ears. It has 4 legs. It has a long tail. Activity number 2. Let us sing a song about Clint's pet. ക്ലിൻസിൻ്റെ പെറ്റിനെ നമ്മൾ വരച്ചു, നിറം കൊടുത്തു, പെറ്റിനെ കുറിച്ച് എഴുതി. ഇനി ആ പെറ്റിനെ കുറിച്ച് ഒരു പാട്ട്. I have a puppy. Puppy's name is Sippy. I like my Sippy. Sippy loves me too. Now, can you write a song about your pet or your toy? ഇനി നമ്മളോട് നമ്മളുടെ പെറ്റിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു കളിപ്പാട്ടത്തിനെയോ കുറിച്ച് 4 വരി പാട്ട് എഴുതാനാണ് പറയുന്നത്. എഴുതി നോക്കാം. I have a cat. Cat's name is Blackie. I like my Blackie. Blackie loves me too. മക്കളെ എഴുതണേ. ആക്ടിവിറ്റി 3, kick the ball. പപ്പി പറയാണ്, ക്ലിൻറ്റ്, here it goes. What is Clint doing? ക്ലിൻറ്റ് എന്താണ് ചെയ്യുന്നത്? ക്ലിൻറ്റ് kick the ball. Clint kick the ball. Activity 4. ചിത്രത്തിലേക്കൊന്ന് നോക്കൂ. What is the puppy doing? Yes, puppy is running to catch the ball. Puppy is running to catch the ball. Activity 5. What happened to the books? Books fell down. Books fell down. Activity 6. Can you match the pictures and the events? The events are given as stickers. കുറേ 3 പിക്ചർ തന്നിട്ടുണ്ട്. ആ പിക്ചറിന് പറ്റിയ സെൻറ്റൻസ് സ്റ്റിക്കേഴ്സ് നമുക്ക് പേജ് നമ്പർ 70 തന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പിക്ചറിന് യോജിച്ച സ്റ്റിക്കർ ഏതാണെന്ന് നോക്കുക. ഏതാണ്? Clint kicked the ball. Yes, Clint kicked the ball. Second picture, the ball hit the bookshelf. The ball hit the bookshelf. Third picture, the books fell down. The books fell down. Activity 7. Who jumped out of the books? Identify them and write the names in the boxes. കഴിഞ്ഞ ആക്ടിവിറ്റിയിൽ നമ്മൾ കണ്ടു ബുക്സ് ഫെൽ ഡൗൺ. എല്ലാ ബുക്സും താഴെ വീണു. താഴെ വീണ ബുക്കിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം ഓരോ ആനിമൽസ് പുറത്തു വന്നു. അതാരാണെന്ന് പറയാം. യെസ്, മങ്കി, റാബിറ്റ്, സീബ്ര, റാറ്റ്, ഡക്ക്, കാറ്റ്, പാരറ്റ്, ക്രോ ആൻഡ് ഈഗിൾ.
മക്കള് ബോക്സിൽ നെയിം എഴുതണേ. ആക്ടിവിറ്റി 8. ക്ലാസിഫൈ ദ ക്യാരക്ടേഴ്സ് ജംപ് ഔട്ട് ഓഫ് ദ ബുക്സ്. ബുക്സിൽ നിന്നും പുറത്തു വന്ന ക്യാരക്ടേഴ്സിനെ ഡിവൈഡ് ചെയ്യണം. ആനിമൽസ് ആൻഡ് ബേർഡ്സ്. ആനിമൽസ് ആരൊക്കെയാണ്? യെസ്, മങ്കി, റാബിറ്റ്, സീബ്ര, റാറ്റ്, കാറ്റ്. Then parrots, birds, eagle, parrot, crow and duck. Activity number 9. Clint brought the animals and birds back to the books, but one was missing. Who was missing? Yes, cat. Activity 10. A cat was missing. Clint looked everywhere. Where did the cat go? Yes, she went to the kitchen. She went to the kitchen. Activity 11. Let us complete the conversation. Clint: Mom, did you see a cat? Mother: Which cat? Clint: My Blackie. Mother: Oh, it is on the bed. Activity 12. What happened to the puppy? Why is he crying? Yes, blood is coming from ears. അവൻ്റെ ചെവിയിൽ നിന്ന് ബ്ലഡ് വരുന്നത് കൊണ്ടായിരിക്കാം കരഞ്ഞത്. അല്ലെങ്കിലോ? ഹി ഫെൽ ഡൗൺ. അവൻ വീണിട്ടുണ്ടായിരിക്കാം. ഏത് വേണമെങ്കിലും നമുക്ക് എഴുതാം. ബ്ലഡ് ഈസ് കമ്മിങ് ഫ്രം ദ ഇയേഴ്സ് ഓർ ഹി ഫെൽ ഡൗൺ. Activity 13. Where is the puppy? Yes, puppy is on the mat. On the mat. Where is the clock? Clock is on the wall. Clock is on the wall. Activity 14. The puppy is dash the bed. പപ്പി എവിടെയാണ് നിൽക്കുന്നത്? അണ്ടർ ദ ബെഡ്. പപ്പി ഈസ് അണ്ടർ ദ ബെഡ്. ദ കാറ്റ് ഈസ് ഡാഷ് ദ ബെഡ്. കാറ്റ് എവിടെ നിൽക്കണേ? ഓൺ ദ ബെഡ്. യെസ്, ദ കാറ്റ് ഈസ് ഓൺ ദ ബെഡ്. Activity 15. Let us color the rooster. Paste color paper strips on the rooster's tail. റൂസ്റ്ററിന് നന്നായി കളർ കൊടുക്കണം. റൂസ്റ്ററിൻ്റെ വാലിൽ കളർ പേപ്പേഴ്സ് ഒട്ടിച്ച് ഭംഗിയാക്കണം. Activity 16. What does the rooster say? പപ്പിയും റൂസ്റ്ററും തമ്മിൽ എന്തോ സംസാരിക്കുകയാണ് അല്ലേ? പപ്പി എന്താ പറയണേ? Can you say meow? നിനക്ക് മിയാവ് എന്ന് പറയാൻ പറ്റുമോ? റൂസ്റ്റർ എന്ത് പറഞ്ഞു? I only say cock-a-doodle-do. I only say cock-a-doodle-do. Activity 17. The puppy heard the meow again. He saw a mouse. Complete their conversation. Can you say meow? Puppy asked. No, I say pip pip, said the mouse. Activity 18. Let us make a dog using paper. പേപ്പർ ഉപയോഗിച്ച് ഒരു ഡോഗിനുണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണാം.
Activity 19. Have you made a paper dog? Color the dog and paste it below. നമ്മൾ പേപ്പർ ഉപയോഗിച്ച് ഡോഗിനെ ഉണ്ടാക്കി അല്ലേ? ഇനി ആ ഡോഗിനെ ഇവിടെ ഒട്ടിച്ച് ആ ഡോഗിനെ കുറിച്ച് നമുക്കൊന്ന് എഴുതാം. This is a dog. It is brown. It has a long tail. It has 2 eyes. It has 4 legs. This is a dog. It is brown. It has a long tail. It has 2 eyes. It has 4 legs. Activity 20. Add more lines to the rhyme. നമുക്ക് ആ റൈം ഒന്ന് ചൊല്ലി നോക്കാം. Puppy. Hello rooster, hello rooster, do you say meow? Rooster. Cock-a-doodle, cock-a-doodle, I say only cock-a-doodle-doo. Puppy. Hello mouse, hello mouse, do you say meow? Mouse. Pip, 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 I say only pip, pip, pip. Puppy. Hello dog, hello dog. Then 3 lines നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. എന്തായിരിക്കും പപ്പി പറഞ്ഞുണ്ടാവുക? ഹലോ ഡോഗ്, ഹലോ ഡോഗ്, ഡു യു സേ മിയാവ്? ഡോഗ്. ബൗ വൗ, ബൗ വൗ, I say only bow wow. Activity 21. What is the puppy asking? What is the frog's reply? Complete the conversation. പപ്പി എന്തായിരിക്കും ഫ്രോഗിനോട് ചോദിക്കുക? Yes, can you say meow? Can you say meow? എന്ത് റിപ്ലൈ ആയിരിക്കും ഫ്രോഗ് കൊടുക്കുക? I say only croak, croak. I say only croak, croak. Activity 22. What happened? What will the puppy say? നമ്മുടെ ടെക്സ്റ്റിലുള്ള സെന്റൻസ് ആണ്. Honeybee stung on my nose. I jumped into the pond. Activity 23. What did Clint ask? ക്ലിന്റ് അവൻ്റെ പപ്പിയോട് എന്താണ് ചോദിച്ചത്? Why are you crying? Why are you crying? പപ്പി എന്ത് പറഞ്ഞു? A cat scratched me. A cat scratched me. Activity 24. Are you in the story? പപ്പി ചോദിക്കുകയാണ്, പാരറ്റ് പാരറ്റ്, ആർ യു ഇൻ മൈ സ്റ്റോറി? പാരറ്റ് എന്ത് മറുപടി പറഞ്ഞു? നോ, ഐ ആം നോട്ട് ഇൻ യുവർ സ്റ്റോറി. ദെൻ പപ്പി ആരുടെ അടുത്തെത്തി? റൂസ്റ്ററിൻ്റെ അടുത്ത്. എന്ത് ചോദിച്ചിരിക്കാം? റൂസ്റ്റർ റൂസ്റ്റർ, ആർ യു ഇൻ മൈ സ്റ്റോറി? റൂസ്റ്റർ എന്ത് പറഞ്ഞു? യെസ്, ഐ ആം ഇൻ യുവർ സ്റ്റോറി. പപ്പി, യു സേ ക്രോക്ക് ക്രോക്ക് റൈറ്റ്? ഫ്രോഗ് എന്ത് പറഞ്ഞു? യെസ്, ഐ സേ ക്രോക്ക് ക്രോക്ക്. പപ്പി പറയുന്നു, ഡു യു സേ പിപ്പ് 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 പിപ്പ്? ഹണിബി എന്ത് പറഞ്ഞു? നോ, ഐ സേ zzz zzz. Activity 25. Let us label the homes using stickers. അപ്പോൾ നെയിം എഴുതിയിട്ടുള്ള ഓരോ ജീവികളുടെയും ഹോംസിൻ്റെ നെയിം എഴുതിയിട്ടുള്ള സ്റ്റിക്കേഴ്സ് പേജ് നമ്പർ 70 അത് കട്ട് ചെയ്ത് ഓരോ ജീവികളുടെ ഹോമിൻ്റെ അടിയിലും നമ്മൾ വെക്കണം. ആദ്യത്തെ
എന്തായിരിക്കും? യെസ്, നെസ്റ്റ്, പക്ഷിക്കൂട്. ദെൻ റാറ്റിൻ്റെ എന്തായിരിക്കും? ഹോൾ, പൊത്ത്. അടുത്തത് നായക്കൂടാണ്. നായക്കൂടിന് എന്താ പറയുക? കെനൽ. ദെൻ ഹണി ബീയുടെ കൂടിന് ഹണി കോംബ്. ലാസ്റ്റ് മങ്കി ട്രീ. എല്ലാ കുഞ്ഞുമക്കളും ആക്ടിവിറ്റി ബുക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കണേ. Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.